ഇന്ന് അവനുള്ള കോടതി വിധി വരുന്ന ദിവസം മനസ്സിലാവുന്നുണ്ടോ? അവൻ ഇനി ജയിലിൽ കിടക്കട്ടെ, അവിടെ കിടന്ന് ഉറങ്ങട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കുന്നു നന്ദേട്ടാ. എന്റെ പെങ്ങളോട് ക്രൂരത കാണിച്ചവനെ ഞാൻ വിടത്തില്ല. സോറി, ഒരു നിമിഷം ഞാൻ എന്റെ പെങ്ങളെ കൊന്നവനെ കുറിച്ച് ഓർത്തു പോയി. എന്നാലും ആ പെങ്കൊച്ചിന് ഇത്രയും തന്റേടോ ആയി പോയല്ലോടാ മമ്മതേ. എന്ത് ചെയ്യാനാ, തന്തേന്റെയും തള്ളേന്റെയും ഉയരെടുക്കാൻ വേണ്ടിട്ടാ ചില മക്കൾ ജനിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ, ബടെ ഒരുത്തിണ്ട്, ഓള് ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓള് അടിച്ചു പറ്റിച്ചു കൊടുക്കണം. സ്വന്തം കെട്ടിയോന്റെ താക്കീത് പോലും മറന്നിട്ട് ഓളും അവളുടെ പിന്നാലെ ആണല്ല. കല്യാണത്തിന് അവളെ ഒരുക്കാനും വേണ്ടതൊക്കെ എടുത്തു കൊടുക്കാനും ഓളും ആ ലീനയെന്ന് പറഞ്ഞവളും ആണല്ല മുമ്പിലും മുമ്പിലും നിന്നത്. പോകണ്ടെന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. അവളെ കെട്ടിച്ചപ്പോ സന്തോഷായല്ലടി അനക്ക്. നല്ലൊരു കാര്യത്തിനാ ഞാൻ കൂട്ടുനിന്നെന്ന് പടച്ചോൻ അറിയാം. പടച്ചോൻ അറിയാടിയല്ല, തൂന്യാസം കാട്ടി കൂട്ടിട്ട് ഓരോന്ന് പിടിച്ചു വാങ്ങിക്കണ. നിക്ക് ഇതിന്റെ പേരിൽ ഒന്നും സംഭവിക്കില്ല ഉമ്മ, കാരണം എന്റെ ഭാഗത്ത് ശരിയുണ്ട്. ഞങ്ങൾ ആരും മോശം പെൺകുട്ടികളല്ലല്ലോ. പിന്നെ ആരാണ്ടി മോശം? പാവപ്പെട്ടന്റെ കെട്ടിയോനോ? പെണ്ണെ, ഞമ്മള് മര്യാദക്ക് പറയാ, ഓന്റെ ബാക്ക് കേട്ടിട്ട് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോണോ ഇവിടെ? എല്ലാം സഹിക്കായിരുന്നടി, ഒരു കൊച്ചു കുഞ്ഞു പോലും ഓളോട് പറഞ്ഞ് അമ്മ വേറെ കല്യാണം കഴിക്കരുതെന്ന്, എന്നിട്ടും കേട്ടില്ല ഓള്. ഇത്രയും ക്രൂരത ഓളുടെ മനസ്സിലുണ്ടെന്ന് ചിന്തിക്കാനേ പറ്റണില്ല. അത്രയ്ക്ക് കൊള്ളരുതാത്ത മനസ്സാണ് രോണി ചേച്ചിക്കെങ്കിൽ. ഞാൻ ചേച്ചിയെ ഇത്രയധികം സ്നേഹിക്കുമെന്ന് കരുതുന്നുണ്ടോ? അതിനുള്ള മനസ്സ് എനിക്ക് ഉണ്ടാവും തോന്നുന്നുണ്ടോ? ഓളുടെ ഭാഗത്തുള്ള ന്യായം പറയടി, ഞമ്മൾ കൂടി ഒന്ന് കേക്കട്ടെ. എനിക്കൊന്നും പറയാനില്ല, ഇത്ര മാത്രം ബാപ്പയും ഉമ്മയും മനസ്സിലാക്കിയാ മതി. ഞങ്ങള് പെൺകുട്ടികൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടുന്നത് ഓരുടെ ഭാഗ്യം പോലെ ഇരിക്കും. കഴുത്തിൽ താലി കെട്ടുന്നവൻ നല്ലതോ ചീത്തയോ എന്നത് അത്ര പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാ രോണിയേച്ചിക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് എന്തുകൊണ്ട് നല്ലൊരു ബന്ധമാ. എല്ലാം തികഞ്ഞൊരു ആണിന്റെ ഭാര്യയാ ചേച്ചി ഇപ്പോ. പെണ്ണിന് അവനാണ് എല്ലാം തികഞ്ഞ ആണ്. നാളെ അവൻ സെൻട്രൽ ജയിലിലായിരിക്കും, പിന്നെ എന്ത് ദാമ്പത്യ അവക്ക്, എന്ത് ഭാഗ്യ അവക്ക്. ജോസ് സാറ് ജയിലിൽ പോയാലും അവിടുന്ന് ഇറങ്ങും. ഇപ്പൊ ജയിലിലാക്കാൻ വേണ്ടി വാശി കാട്ടുന്ന രോണിയേച്ചിയുടെ അമ്മ തന്നെ ജോസ് സാറിനെ പുറത്തിറക്കും. നോക്കിക്കോ, ഇവൾ എന്തൊക്കെയാ മമ്മത ഈ പറയുന്നേ? എനിക്കൊന്നും അറിയൂല എന്റെ ഉമ്മ. ഇങ്ങനെ വിഷമിച്ചാലോടോ, ജയിലിലേക്ക് തിരികെ പോകേണ്ടി വരുന്ന കരുതി തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ അതുകൊണ്ടൊരു നേട്ടം ഉണ്ടായല്ലോ. സാർ പ്രതീക്ഷയില്ലാതെ എപ്പോഴും സംസാരിക്കുന്നേ, തിരിച്ചു വരുമെന്നൊന്ന് പറഞ്ഞൂടെ. അങ്ങനെ ഒരു പ്രതീക്ഷ നൽകുന്ന എന്തിനാ? രോഹിണിയുടെ അമ്മ രണ്ടും കൽപ്പിച്ചാണ്, അവർ വെച്ചിരിക്കുന്ന വക്കീലും പ്രഗത്ഭയാ. ആ മുൻതൂക്കം പിന്നെ തെളിവുകളുടെ ആനുകൂല്യം അതൊന്നും നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചൂടാ. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് ഇനി സ്കൂളിലേക്കൊന്നും പോകണ്ടല്ലോ. പുറത്തേക്കുള്ള യാത്രയൊക്കെ ഒഴിവാക്കുന്ന നല്ലത്. കഴിവതും പുറത്തേക്ക് പോവുകയാണെങ്കിൽ നരന്റെ ഓട്ടോ തന്നെ പോകണം. വലിയൊരു അപകടം ഉണ്ടായിട്ടും ഇപ്പൊ കിട്ടിയ ഭാഗ്യം എപ്പോഴും ഉണ്ടാവണമെന്നില്ല. നമ്മുടെ വിവാഹം കഴിഞ്ഞു, എന്നിട്ടും എന്റെ മോളുടെ കാര്യം പറഞ്ഞപ്പോ സാർ നിയന്ത്രിച്ചു. അങ്ങനെയുള്ള സാറാണല്ലോ എന്റെ അനിയത്തെ കൊന്നൊന്നും പറഞ്ഞ് ഇപ്പൊ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. അതാലോചിക്കുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല സർ. ഇന്ന് താൻ എന്റെ ഭാര്യ, ലോകത്ത് ആരൊക്കെ വിശ്വസിച്ചില്ലെങ്കിലും തള്ളിക്കളഞ്ഞാലും സ്വന്തം ഭാര്യയും അമ്മയും കൂടെ നിന്ന അതിനപ്പുറം വേറൊരു സന്തോഷമില്ല.
ഒന്നും വേണ്ട. നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മുടെ മുഖമുണ്ടായി മതി. ആരെയും സ്നേഹിച്ചിട്ടില്ല. ഒരു പെണ്ണിനെ തെറ്റായി നോക്കിയിട്ട് പോലുമില്ല. ആദ്യമായി ഇഷ്ടപ്പെട്ടതും ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിച്ചതും തന്നെയാ. ആ ആളെനിക്ക് കിട്ടി. ഇനിയിപ്പോ വിധി തൂക്കുകയറാണെങ്കിലും പുഞ്ചിരിയോടെ ഞാൻ അത് സ്വീകരിക്കും. മോഹിച്ച പെണ്ണിനെ കിട്ടിയവന് മരണത്തെ പോലും പുഞ്ചിരിയോടെ നേരിടാം. മരണത്തെ പറ്റിയൊന്നും പറയല്ലേ, തിരിച്ചു വരുമെന്ന് പറയും. തിരിച്ചു വരുമ്പോ നിനക്കൊപ്പം ജോസൂട്ടൻ ഉണ്ടാവുമോടാ? ഇത്തിരിയെങ്കിലും സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ നീ അത് പറഞ്ഞേനെ. അമ്മച്ചിക്ക് ഉറപ്പ് വന്നിട്ട് കോടതി വിധി എതിരായ തിരിച്ചു വരും അമ്മച്ചി ചോദിക്കൂലേ എവിടെയാലോ എന്റെ കുഞ്ഞെന്ന്. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല അമ്മച്ചി. വരുന്ന വരുന്ന പോലെ വരട്ടെ. പിന്നെ രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു. ജോസാറും രോഹിണിയും തമ്മിലുള്ള കല്യാണം നടക്കാൻ ദൈവ സാഹചര്യം ഉണ്ടാക്കിയതുപോലെ ഇവിടെ എന്തെങ്കിലും അത്ഭുതം കാണിക്കണമെന്ന് പറഞ്ഞ് വഴിപാട് നടത്തി. രക്ഷപ്പെട്ട് വരുവാടാ മക്കളെ. ഇത്തവണ വരാൻ കഴിഞ്ഞില്ലെങ്കിലും വൈകാതെ വരൂ അമ്മച്ചി. സത്യം നമ്മുടെ ഭാഗത്തായതുകൊണ്ട് ഒരുപാട് കാലം ജയിലിൽ കിടക്കേണ്ടി വരില്ല. ഇത്രയും തെളിവുണ്ടായിട്ടും ഇപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ മോനെ. എല്ലാം ശരിയോ അമ്മച്ചി? രോഹിണിയിൽ ഒരു തീപ്പൊരിയുണ്ട്. എല്ലാം ചെയ്യാനുള്ള മനസ്സുണ്ട്. ഇയാൾ തന്നെ അതിനൊരു പരിഹാരം കാണും. വരട്ടെ അമ്മച്ചി. വിഷമമായല്ലയോ? പിന്നെ വിഷമാവത്തില്ലേ അമ്മച്ചി? എന്നാലും മോളുടെ വാശി പോലെ ആ ചടങ്ങങ്ങ് നടന്നല്ലോ. ഒരു തെറ്റും ചെയ്യാത്തവരാ ഞാനും ജോസാറും ഒക്കെ. അപ്പോ ഞങ്ങള് ഇടയ്ക്കെങ്കിലും ഒന്ന് ജയിക്കണ്ടേ അമ്മച്ചി? അതൊരു തുടക്കമായിരുന്നു, ഇനി അതുണ്ടാവും. ആര് പറഞ്ഞിട്ടും ഒന്നും വിശ്വസിക്കാത്ത അമ്മ അറിയേണ്ടത് അറിയും ഉടനെ. അന്ന് കരയാൻ കാരണങ്ങൾ വേണ്ടേ? അതുണ്ടാക്കുക ഇപ്പോ. കയറിയിട്ടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അവനെ ഇനി കാണാതിരിക്കാനാ, ഞാനൊരു കൊലയാളി ആവാതിരിക്കാനാ. കണ്ട കൊന്നുപോകും, അത്രയ്ക്ക് കലിയുണ്ട് എനിക്ക്. Thank you.
സാറ് ജയിലിലായി. ആ നിമിഷം മറ്റു ചിലർ അനുഭവിച്ച സന്തോഷം ഒന്ന് തല്ലിക്കെടുത്തണ്ടേ. ശിക്ഷ നമ്മൾ പ്രതീക്ഷിച്ചാണല്ലോ അണ്ണ. പിന്നെ അമ്മച്ചിയോട് രോഹിണിയച്ചോട് വിവരം പറയാനിട്ട് എന്താ കാര്യം? എനിക്ക് അവിടെ മുന്നോട്ട് പോവാൻ വയ്യടാ. കോടതിയിലും മിടുക്കുള്ള വക്കീല് ജയിക്കുന്നു. വാദിക്കാൻ അറിയാവുന്നവർക്ക് കേസ് അനുകൂലമാകുന്നു. അവിടെ നിരപരാധിയുള്ള കണ്ണീര് ആരും കാണുന്നില്ല. ആ എസ് എ ബലരാമൻ ഇപ്പൊ ആഗ്രഹമുണ്ട് നമ്മുടെ ജോസാർ രക്ഷപ്പെടണമെന്ന്. പക്ഷേ പറഞ്ഞിട്ടെന്താണ് കാര്യം? അയാളുണ്ടാക്കിയ FIR നമ്മുടെ സാറിന് എതിരായി പോയില്ലയോ? എന്തൊക്കെ പറഞ്ഞാലും കോടതിയിലെ രംഗങ്ങൾ മറക്കാൻ കഴിയുന്നില്ല. സ്വന്തം മോളുടെ കൊലയാളി ആരാണെന്നറിയാതെ വിധി കേട്ട് ജയപ്രഭ ടീച്ചർ ചിരിക്ക. ആ ചിരി മായണ്ണ, ഇന്ന് കോടതിയിൽ നിന്ന് ചിരിച്ചവരുണ്ടല്ലോ. ജോസാറിനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഓടി നടക്കും. രോഹിണിയ, അണ്ണ എടുത്തിട്ട് വിവരം പറ. തയ്യടാ. ഇപ്പൊ രോഹിണിയുടെ കഴുത്തിൽ ഒരു താലിയുണ്ട്. അതുകൊണ്ട് മുമ്പത്തെക്കാളും ആകാംക്ഷയോടെ കാത്തിരിക്കായിരിക്കും. ജയിൽ ശിക്ഷ കിട്ടുമെന്ന് അവർക്കൊക്കെ അറിയാമെങ്കിലും രക്ഷപ്പെടണമെന്നായിരിക്കുമല്ലോ പ്രാർത്ഥന. അങ്ങനെയുള്ളവരോട് ഞാൻ ഈ വിവരം അങ്ങനെ പറയൂടാ. നീ സഹായം ചെയ്യും, ഒന്ന് അവിടെ വരെ പോവോ. അവിടെ ചെന്ന് വിവരം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. എപ്പോഴെങ്കിലും ഞാനും ചെന്നോളാ. എനിക്ക് പ്രയാസം ഉണ്ടെന്നാ പോയി പറയാൻ. ഒന്നുമില്ലെങ്കിലും കുറച്ച് ദിവസം എനിക്ക് നല്ല ആഹാരം ഉണ്ടാക്കി തന്നതല്ലേ അമ്മച്ചി. അപ്പൊ പിന്നെ ആ മുഖത്ത് നോക്കി അവരുടെ മോൻ വീണ്ടും ജയിലിലേക്ക് പോയത് എങ്ങനെ പറയണ? എന്തായാലും അണ്ണ ആവശ്യപ്പെട്ടല്ലേ, ഞാൻ പോയേക്കാം. അമ്മച്ചിയുടെ ചങ്ക് പൊട്ടും. അവരുടെ ഇളയ മോനെ ഞാനാ കൊന്നത്, എന്റെ നശിച്ച പെങ്ങൾക്ക് വേണ്ടി. അതിനുശേഷം ജോ സാറിനെ കുത്തിക്കൊല്ലാൻ നോക്കി. തലനാരിഴയ്ക്ക സാർ രക്ഷപ്പെട്ടത്. എന്നിട്ട് അമ്മച്ചി എന്നെ ഊട്ടുന്നു. സാർ ഓട്ടം എടുത്തിരുന്നു ജീവിക്കാൻ. എന്തിനാണ് അവരൊക്കെ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? പോയിട്ടൊരണ്ണ, അണ്ണ വിഷമിക്കാതെ. Thank you.
രണ്ട സമയമായി എന്നിട്ടും വിളിച്ചിട്ടില്ല. അങ്ങോട്ട് വിളിക്കാൻ ഒരു പേടി. ഇനി കേൾക്കുന്നത് സങ്കടം ഉണ്ടാക്കുന്ന എന്തെങ്കിലും വാർത്തയാണെങ്കിലോ? ഞാനും അതുകൊണ്ട് അമ്മച്ചി വിളിക്കാത്ത. ഇന്നും ചിലപ്പോ വാദം നീണ്ടുപോയാലോ? വിധി വന്നില്ലെങ്കിലോ? വന്നില്ലെങ്കിൽ മറ്റൊരു ദിവസം ഇതുപോലെ ആധി എടുത്തിരിക്കണം. ആ അതും നേര. കുട്ടൻ ഒറ്റയ്ക്കാണല്ലോ. ഇനി എന്നതും കൊണ്ടാണോ ആ വരവ്? എന്തായി മോനെ? അതമ്മച്ചി, അണ്ണൻ ഇങ്ങോട്ട് വരാൻ ഒരു മടി. പ്രതീക്ഷിച്ചതിനപ്പുറമൊന്നും സംഭവിച്ചില്ല അമ്മച്ചി. വിധി വന്നു. ഇനി കുറെ വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. ജിയോ ഒരുന്തോ? മിന്നുകെട്ട് നടത്തി മോള് മോളുടെ അമ്മയെ ജയിച്ചു. ഇപ്പൊ ജോസൂട്ടന് ജയിലിൽ കിടത്തി മോളുടെ അമ്മയെ. നമ്മുടെ വക്കീലിന്റെ വാദങ്ങളൊന്നും കോടതി മുഖവിലേക്ക് എടുത്തില്ല. അവിടെ ജോസാർ ചെയ്ത ക്രൂരത മാത്രമേ കോടതി കണ്ടുള്ളൂ. അവസാനം വിധി പറയുന്നതിന് മുമ്പ് ജഡ്ജി എന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിച്ചു. ഇതേ കോടതി തന്നെ ഒരിക്കലും എന്നെ വെറുതെ വിടുമെന്ന് ജോസാർ ജഡ്ജിയോട് പറഞ്ഞു. അങ്ങനെ ആശ്വസിച്ചിരിക്കാം. ഇത് ഞാനങ്ങനെ വെറുതെ വിടത്തില്ല അമ്മച്ചി. ഇപ്പൊ ഞാൻ ജോസാറിന്റെ ഭാര്യ. എന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ അവകാശം രക്ഷിക്കാനുള്ള കടമ എനിക്കുണ്ട്. ഇന്ന് കോടതിയിൽ ജയിച്ചത് എന്റെ അമ്മയാ. എന്നാ അതൊരു വലിയ തോൽവിയായിരുന്നു എന്ന് എന്റെ അമ്മയ്ക്ക് മനസ്സിലാവും. മനസ്സിലാക്കി കൊടുക്കും ഞാൻ. പ്രാർത്ഥിക്കുകയായിരുന്നു ഞങ്ങൾ രണ്ടാളും, പക്ഷെ കർത്താവ് കനിഞ്ഞില്ല. അവനോട് മറഞ്ഞു നിൽക്കണ്ടെന്ന് പറയടാ മോനെ. അവനും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഇത് ശരിക്കും ഒരു മരണ വീട് തന്നെ. ആദ്യം നിനക്ക് തന്നെ തരാം മധുരം. എന്തേ ഇത്ര സന്തോഷം? ആ കൊലയാളിക്ക് ജീവപര്യന്തം കിട്ടിയില്ലേ, അതിന്റെ സന്തോഷാ. എനിക്കിത് അത്ര വലിയ സന്തോഷമൊന്നുമല്ല. ഇങ്ങോട്ട് ആ മോനെ. ആയിഷ പായസം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവന് തൂക്കേറെ കിട്ടിയെങ്കിൽ ആൾക്കാരെ എല്ലാം വിളിച്ചൊരു സദ്യ തന്നെ നടത്തായിരുന്നു. നടത്തുന്നവരൊക്കെ അവസാനം അതോർത്ത് പശ്ചാത്തപിക്കും. എന്നെ പെടുന്ന് ഇറക്കി വിടേണ്ടതായി അഹമ്മദിക്ക്. എന്താടി എന്റെ ഒക്കെ ഉദ്ദേശം? ഒരുത്തി ബാസി തീർക്കാൻ ജയിൽ ശിച്ച വരുന്നതിന് മുമ്പ് ഓനെ കൊണ്ട് മിന്നു കെട്ടിച്ച്. ഇനിയോ മൂത്ത് നരക്കുന്നവരെ ജയിലിന്റെ ആത്താ. പിന്നെ എന്തിനാടിയാ താലി? ഓക്കെ, ഇടക്കിടക്ക് നോക്കി രക്ഷിക്കാനായിരിക്കും. താലി കെട്ടിയത് നല്ലൊരാളാണെങ്കിൽ അയാൾ ഒത്ത് ഒരു ദിവസം ജീവിച്ചാലും അതൊരു പെണ്ണിന് സന്തോഷം തന്നെയാ. സ്വന്തം അമ്മേനെയും അച്ഛനെയും കുഞ്ഞിനെയും ഒക്കെ കത്തിക്കാൻ നോക്കിയവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഈ രീതി നീ മുന്നോട്ട് പോയാ പുറത്താ പെണ്ണെ. ലാളിച്ചവർ തന്നെ നിന്നെ അടിച്ചു പുറത്താക്കും.
പുറത്താക്കിക്കോ. എന്നാലും ശരിയുടെ ഭാഗത്തേ ഞാൻ നിൽക്കൂ. ഓളെന്താ ഇങ്ങനെ? ഷാജഹാന്റെ സ്വഭാവത്തിൽ എന്തൊക്കെ പൊരുത്തക്കേടുകൾ ഉണ്ടുമ്മ. എങ്കി നീ അത് എന്താടാ കണ്ടുപിടിക്കാത്തെ? എപ്പോഴും പുറത്ത് ചുറ്റുന്നുണ്ടല്ലോ. എങ്കി ആരോടെങ്കിലും എന്തെങ്കിലും അന്വേഷിച്ചൂടെ? എല്ലാരും സംശയം സംശയമായിട്ട് തന്നെ ഇരിക്കട്ടെ. ഷാജഹാന്റെ സ്വഭാവം മോശമാണെന്ന് ചിന്തിക്കാനേ പറ്റുന്നില്ല. ഓള് കണ്ടെത്തിയ ചെക്ക മോശമാണെങ്കിൽ പിന്നെ നമ്മൾ മരിച്ചു കളയുന്നല്ലേടാ മോനെ നല്ലത്. രോഹിണി ചേച്ചി ശരത്തേനോടൊപ്പം റാണിയെ പോലെ ജീവിക്കേണ്ടതാ. എന്ത് ചെയ്യാനാ? വിനാശകാലയ വിപരീത ബുദ്ധി. ചെയ്ത തെറ്റിനെ കുറിച്ച് ഓർത്ത് അമ്മ സങ്കടപ്പെടുന്നത് കാണണമെന്ന്. നമ്മൾ ഊഹിക്കുന്നതിനേക്കാൾ അപ്പുറം സങ്കടമായിരിക്കോടാ. അവർ ശരിക്കും തകരും. മക്കളെക്കാൾ സ്നേഹിച്ച മരുമകൻ ചെയ്ത പണി അറിയുമ്പോൾ. ആ കളിക്കട്ടെ, ഇത് എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം.